അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും വിശേഷങ്ങൾ സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. അള്ളാഹു എല്ലാവരെയും ഖബൂലാക്കുമാറാകട്ടെ. നമ്മൾ മാഷാഅല്ലാഹ് കഴിഞ്ഞ ക്ലാസ്സിൽ റാഇന്റെ ലഘുവാക്കി ഉച്ചരിക്കുന്ന നിയമങ്ങളെ കുറിച്ചിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മാഷാഅല്ലാഹ് 2 നിയമങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ മൂന്നാമത്തെ, നാലാമത്തെ, 5-ാമത്തെ നിയമങ്ങളിലാണ് നമ്മൾ ഇനി പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന്റെ മൂന്നാമത്തെ നിയമം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ശേഷമുള്ള ഭാഗം പഠിക്കുകയാണ്. മൂന്നാമത്തെ നിയമം എന്താ? സുക്കൂനുള്ള റാഇന് മുമ്പ് യാ സുക്കൂനായിട്ട് വന്നാൽ റായെ ലഘുവാക്കി ഉച്ചരിക്കണം. എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. സുക്കൂനുള്ള റാഇന് മുമ്പ് യാ സുക്കൂനായിട്ട് വന്നാൽ പിന്നെ അതിന്റെ തൊട്ട് മുമ്പിലുള്ള അക്ഷരം ഏതാണ് എന്ന് നോക്കേണ്ട ആവശ്യമില്ല. മുമ്പുള്ള അക്ഷരത്തിന്റെ ഹറക്കത്ത് ഏതാണ് എന്ന് നോക്കേണ്ട ആവശ്യം ഇല്ല. യാ സുക്കൂനാണെങ്കിൽ ആ റാഇനെ, സുക്കൂനുള്ള റാഇനെ നമുക്ക് ലഘുവാക്കി ഉച്ചരിക്കാവുന്നതാണ്. ലഘുവാക്കിയാണ് ഉച്ചരിക്കേണ്ടത്. ഉദാഹരണം എല്ലാവരും ബോർഡിലേക്ക് നോക്കിയേ. ഖൈർ. അല്ലേ? ഇവിടെ സുക്കൂനുള്ള റാഇന് മുമ്പ് ഏതക്ഷരം വന്നിട്ടുള്ളത്? യാ സുക്കൂനാണ്. വെറും യാ വന്നാൽ മാത്രം പോരാ, യാ സുക്കൂനായിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് റാഇനെ നമ്മൾ ലഘുവാക്കി ഉച്ചരിക്കും. ഖൈർ എന്ന് പറയും, ഖൈർ എന്ന് പറയില്ല. വേറൊരു ഉദാഹരണം ബസീർ. അല്ലേ? ഇവിടെയും സുക്കൂനുള്ള റാഇന് മുമ്പ് യാ സുക്കൂനായിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് സുക്കൂനുള്ള റാഇന് മുമ്പ് യാ സുക്കൂനായിട്ട് വന്നാൽ ആ റാഇനെ ലഘുവാക്കിയാണ് ഉച്ചരിക്കേണ്ടത്. ഇനി നമുക്ക് 4-ാമത്തെ നിയമത്തിലേക്ക് പോകാം. എന്താണ് 4-ാമത്തെ നിയമം? സുക്കൂനുള്ള റാഇന് മുമ്പ്, എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക, സുക്കൂനുള്ള റാഇന് മുമ്പ് യാ അല്ലാത്ത അക്ഷരം സുക്കൂനായിട്ട് വന്നു. യാ സുക്കൂനാണെങ്കിൽ അവിടെ ലഘുവാക്കാം. പക്ഷെ യാ അല്ലാത്ത അക്ഷരമാണ് സുക്കൂനായിട്ട് വന്നതെങ്കിൽ അതിന് മുമ്പ് കസ്ർ വന്നാൽ റായെ ലഘുവാക്കണം. ഒന്നുകൂടി പറയാം. സുക്കൂനുള്ള റാഇന് മുമ്പ് യാ അല്ലാത്ത അക്ഷരം സുക്കൂനായി വരികയും അതിന് മുമ്പ് കസ്ർ വരികയും ചെയ്താൽ റായെ ലഘുവാക്കും. ഉദാഹരണം നോക്കാം. ദിക്ർ. ഇവിടെ സുക്കൂനുള്ള റാഇന് മുമ്പ് യാ അല്ലാത്ത അക്ഷരം സുക്കൂനായിട്ട് വന്നിരിക്കുന്നു. അല്ലെ? അതിന് മുമ്പ് കസ്റാണ്. അതുകൊണ്ട് ഇവിടെ റാഇനെ ലഘുവാക്കി ഉച്ചരിക്കണം. ദിക്ർ എന്നല്ല പറയേണ്ടത്, ദിക്ർ എന്നാണ് എന്ത് ചെയ്യേണ്ടത്? പറയേണ്ടത്. ഓക്കെ. വേറൊരു ഉദാഹരണം നോക്കാം. സിഹ്ർ. ഇവിടെ നമ്മള് സിഹർ എന്നല്ല പറയാ, സിഹർ എന്നാണ് പറയേണ്ടത്. കാരണം ഇവിടെ സുക്കൂനുള്ള റാഇന് മുമ്പ് യാ അല്ലാത്ത അക്ഷരം സുക്കൂനായി വന്നിരിക്കുന്നു, അതിന് മുമ്പ് കസ്ർ വന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ റാഇനെ ലഘുവാക്കി ഉച്ചരിക്കണം. ഇനി നമുക്ക് റാഇനെ ലഘുവാക്കി ഉച്ചരിക്കേണ്ട അവസാനത്തെ നിയമത്തിലേക്ക് പോകാം. എന്താണ്? സുക്കൂനുള്ള റാഇന് മുമ്പ് കസ്ർ വരികയും, എല്ലാവരും ശരിക്കും ശ്രദ്ധിച്ചു കേൾക്കുക, സുക്കൂനുള്ള റാഇന് മുമ്പ് കസ്ർ വരികയും ശേഷം ഇസ്തിഅലാഇന്റെ അക്ഷരം മറ്റൊരു പദത്തിൽ വരികയും ചെയ്താൽ, ഇസ്തിഅല എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിരുന്നു മുഴക്കത്തിൽ ഉച്ചരിക്കേണ്ട അക്ഷരങ്ങളാണ്. അത് 7 എണ്ണമാണ്. ഖ, സ്വാദ്, അല്ലേ? ളാദ്, ഗൈൻ, ത, ഖാഫ്, ല. ഈ 7 അക്ഷരങ്ങളാണ് നമ്മൾ പറഞ്ഞു. അല്ലെ? അപ്പൊ ഈ അക്ഷരങ്ങളെ മറ്റൊരു പദത്തിൽ വന്നാൽ, സുക്കൂനുള്ള റാഇന് മുമ്പ് കസ്ർ വന്നു, ശേഷം ഇസ്തിഅലാഇന്റെ അക്ഷരം മറ്റൊരു പദത്തിലാണ് വരുന്നതെങ്കിൽ ആ റാഇനെ ലഘുവാക്കി ഉച്ചരിക്കണം. അതേ പദത്തിലാണ് എങ്കിൽ ഖനപ്പിക്കണം എന്ന് നമ്മള് ഖനപ്പിക്കുന്ന പാഠത്തിൽ, റാഇനെ ഖനപ്പിക്കുന്ന പാഠത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഇവിടെ നമ്മൾ ലഘുവാക്കുന്ന പാഠമാണ് പറയുന്നത്. അവിടെ നമ്മൾ പറയുന്നു അതേ പദത്തിലാണെങ്കിൽ, ഇവിടെ നമ്മൾ പറയുന്നത് മറ്റൊരു പദത്തിലാണെങ്കിൽ ആ റാഇനെ ലഘുവാക്കി ഉച്ചരിക്കണം. ഉദാഹരണം ഇസ്ബിർ സബറൻ. എല്ലാവരും കൂടിലേക്ക് നോക്കിയേ. ഇസ്ബിർ സബറൻ. ഇവിടെ സുക്കൂനുള്ള റാഇന് മുമ്പ് കസ്ർ വന്നിരിക്കുന്നു. അല്ലെ? എല്ലാവരും കണ്ടോ? എന്നാൽ ശേഷം ഇസ്തിഅലാഇന്റെ അക്ഷരം വേറെ പദത്തിലാണ്. ഇസ്ബിർ എന്ന് പറയുന്നത് വേറൊരു പദമാണ്, സബറൻ എന്ന് പറയുന്നത് വേറൊരു പദമാണ്. അല്ലെ? ഇവിടെ
സുക്കൂൻ റാഇന് മുമ്പ് കസ്ർ വന്നിരിക്കുന്നത് വേറെ പദത്തിലാണ്. സ്വബറൻ എന്നുള്ള പദത്തിലെ സ്വാദ് ഇസ്തിഅലായിലെ അക്ഷരം വേറെ പദത്തിലാണ്. അതുകൊണ്ട് ആ റാഇനെ ലഘുവാക്കി ഉച്ചരിക്കണം. ഇതോടുകൂടി നമ്മൾ റാഇനെ കനപ്പിച്ച് ഉച്ചരിക്കേണ്ട പാഠം ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ റാഇന്റെ നിയമം മൊത്തത്തിൽ 10 എണ്ണമാണ്. അതിൽ കനപ്പിക്കേണ്ടത് 5 എണ്ണം, ലഘുവാക്കേണ്ടത് 5 എണ്ണം. ഇതോടുകൂടി നമ്മൾ റാഇനെ കനപ്പിച്ച് ഉച്ചരിക്കേണ്ട പാഠം അവസാനിക്കുന്നു. എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത. ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഖുർആൻ തുടങ്ങാൻ വേണ്ടി പോകും. എല്ലാവരും നല്ല ഉഷാറായിട്ട് ഇതിനേക്കാളെല്ലാം ഉഷാറായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. അല്ലാഹു ഖബൂലാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.